Namulu nyana udah wajib ninggalin ingin pergi coba bodi ya dah. Ninggal kenoran dengan sneh honda. Sneh honda itu lah nyana ingin chicken parki agan ikhna. Ingin chicken parki ente pori nara nama dia. Kori itu sobau ente itu kan ariu lah. Sneh hamil nama nusili. Ente sneh itu nanda korupun nora. Nama kalian agan ente peraturan alai. Dua masa le ayolo. Ente tanah ninggalan ini madras sneh ikan ente ingin aku udah kondo nara kan. Ini kan dulu sanggur honda nariu. Ente sneh itu nanda korupun. Dua masa naga pernah nanda lah. Hani mohon dia, awal itu mungkin mahari itu dahula. Ninggalai, ini nada nanti kahariu hilah. Snehengkan ninggalai kandu padi kena. Deh, apar terutun cendu nok. Naa nambahiru ninggalik. Apar teki? Apar teki cendu nok. Annu ninde mudi itra nara cetilla. Annu ninde kawil itra turi cetilla. Kanngeri dana riilah, puttu dodana riilah. Yetum puttun tiiri ata pawan kari. Ini ketiulai kuda warna tiruvela kari. Ayo tiruvela, janggal ceri kum barangnya alapura da border. Alapura border lah, ni alapura mood lah. Mana unda? Apa ini kya? Ninggal kelal, ninggal apa ni omaku? Ini tak kya agarnya kani kene? Jadi, abri patna abdo asalnya kelalana kani tu. Abri anggane pandu mandele kamidah kelal abri. Enggak kamidah kelal, enggane aja nana abri. Abri bahariam bertawanan haringan da parayu illa. Remo ana abri domili. Ibu Satu malam, accha ni tu dah lewat dengan orang na, amma gulir lagi. Amma itu seorang urut cerita, accha ni empat kumpul. Mana? Ada, amma orang ini kerja ni le, accha guru kumpul lagi. Angan ini tu lembah riba ni anu ya, berita malam. Ninggal amma, granda amat ager guni awalnya nampai. Aina? Ninggal apa persoalan ini? Alapura pattanapil, adhimaduram bidhariyole. கண்ணங்கண்ணம் கடவரஞ்சு கடங்கதையில் மனமுருகி ஒளிப்பிச்சு கடந்ததந்தே குட்டநாட்டுக்காரி என்னே ஒளிப்பிச்சு கடந்ததந்தே குட்டநாட்டுக்காரி சரிக்கும் பரஞ்சு ஞங்களோட தரவாடு வீடக்கே அங்க அம்பலப்புழையில அம்பலப்புழ நாளாளறி கைவிடிக்கும் நின்ன நாடகசாலையில் சேர்த்து நிறுத்தும் I'm going to go to the house. Namukuri mo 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 ni mo orang beri nukun tu. Kan naik tempat tipi di mana mana tu yang manusia. Oh, apa ni penda? Yang mana malah elok ke karun tu lelaki. Hari yang bertawur. Enggak apa. Betulah perni, oh, belit perni, ah, betulah pakun tu. Apa apa isilah park ke mana tu lelaki biber aja condong. Macamana? Pemancing lainnya, ni entina sanggar dapat ini. Ini madre besar ni, dana ni mama orang ni marah ni entar ni orang tua sekarang ni. Nih orang mana? Deh, apa orang ini kari ni yang pernah kah? Yang kalian orang ni 2 masa ni. Nih kat terbaik sah ni orang berbicara. Nih ni apa? Acha, apa ni orang ni prema partner orang kan dah lalai kari orang. Ini kita banyak orang bodoh kah betul. Ayo, ini apa orang ni? Yang kupu orang ni yang nukul ya. Apa ni? Ayo, amma cie. Enam. Berada cawatin je nikel eh, ini perayaan parti baru hari ini perlu dikurung. Kali ni engkau senyap ke anak, atau ini kebal sila, percaya ini ke portangan, paling perang betul, portangan betul. Apa ni memang ada satu tuan yang asal ini nirti lagi. Ah, anggaran berani amat dia apa ni orang? Kalau, ini dah naga dah ilu aku parana poli ini ini paraya dulu. Apa ni dah mau tu lagi parah ni engkau? Engkau hari ke epic ni engkau? Alah, ini tu regresi lah tu hari ni. Oh, ini
എന്ന് പറയാനാണ് ഒന്ന് പറ മനുഷ്യാണ്. ഞാൻ പറയും, ഞാൻ പറയൂന്ന് പറഞ്ഞു. ഞാൻ പറയില്ലെങ്കിലും വീരനല്ലെങ്കിലും ഭർത്താവ് നിങ്ങൾ മതി. വേറെ ആരും ഇല്ലായിരുന്നല്ലോ. മുഴ തുണി വാങ്ങി തന്ന മതി. ഒരു മുഴാൽ ഒരു മീറ്റർ വാങ്ങിയിട്ടാ ഞാൻ ഈ ഫാനെ കെട്ടി തൂങ്ങി ചാകാം. എന്താ വിക്ടസ് നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? എന്റെ അപ്പൊ ഒരു ഒരു നാണോന്ന് പറഞ്ഞ സാധനം എന്താടാ? അപ്പന്റെ മോനാണോ? ഞാൻ ആണല്ലോ. എന്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര നാളെ? നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ടു മാസമായി അല്ലേ? അപ്പനും കുറച്ചെങ്കിലും ബോധവും വിവരം ഉണ്ടെങ്കിൽ ഈ മകനെ ഒന്ന് ഒരു ചായ കട പോയി ഇരിക്കാൻ പറ്റില്ല, പള്ളി പോകാൻ പറ്റില്ല. എന്നാടാ കാര്യം? നിങ്ങക്ക് നാണാവൂലേ? എന്താ ഞങ്ങൾ തുണി കൊടുത്തിട്ടുണ്ടല്ലോ. അതല്ല നാട്ടുകാരെ എന്തൊക്കെയാ പറയണെന്നറിയോ? നിങ്ങൾ ഇങ്ങനെ കഴിക്കും പിടിച്ച് കെട്ടി പിടിച്ചൊക്കെ നടക്കുന്നത് എന്ത് നാണക്കേടാ? ഒരു ഐസ്ക്രീം അടിച്ചിട്ട് കടയെ പോയിരുന്നിട്ട് ഒരു ഐസ്ക്രീം അടിച്ചിട്ട് രണ്ടുപേരും കൂടെ അപ്പുറം നാക്കിട്ട് ഇങ്ങനെ നക്കി തിന്നിട്ട് ഞാനൊന്നും പറയണില്ല. ഞങ്ങ പ്രേടിച്ച് പ്രേമിച്ച് പ്രണയിച്ച് ഇപ്പോഴും അങ്ങനെ ജീവിക്കുകയാണ്. ഇത്ര വർഷം കഴിഞ്ഞ 40 വർഷം കഴിഞ്ഞ മോനെ ഞങ്ങൾ ഇന്ന് വരെ ഒരു വാക്ക് കൊണ്ട് പോലും പിണങ്ങിയിട്ടില്ല. എടാ, അവളില്ലാതെ ഒരു സ്ഥലത്ത് ഞാൻ ഇന്നുവരെ പോയിട്ടില്ല. ഒരു സിനിമക്ക് പോയിട്ടില്ല, ഒരു ബീച്ചിൽ പോയിട്ടില്ല, ഒരു പാർക്കിൽ പോയിട്ടില്ല. അവൾ എന്നെ വിട്ട് അവളുടെ വീട്ടിൽ പോലും ഒറ്റക്ക് താമസിച്ചിട്ട്. നിങ്ങൾ പൊക്കോ, നിങ്ങൾ പോണേലും എനിക്ക് പരാതിയൊന്നും ഇല്ല. പക്ഷെ പോകുമ്പോ നിങ്ങൾ 16 വയസ്സുള്ള ആൾക്കാരല്ല. ഞങ്ങൾ ഒരു നിമിഷം പോലും ഒരിടത്തും പിരിഞ്ഞു മാറി നിന്നില്ല. പറയണേ, ഇങ്ങനെയൊക്കെ നടക്കുമ്പോ ഞങ്ങൾക്ക് ഒരു നാണക്കേട്. ഞങ്ങള് പിള്ളേരല്ലേ, നിങ്ങൾ എന്തിനാ നാണക്കേട്? ഓമനെ, നമ്മുടെ പ്രണയം കാണുമ്പോ പുതിയ ന്യൂജൻ പിള്ളേർക്ക് ചെറിയ ഒരു ഒരു എലസി ഒരു അസൂയ. വാ, നമുക്ക് മാവിന്റെ ചോട്ടി പോയിട്ട് ഊഞ്ഞാലി കെട്ടി നമുക്ക് ആടാ. വിശേഷം ഉണ്ടാ? ഒന്നുമില്ല. നിന്നോടല്ലേ ചോദിച്ചത്? ഓന് വിശേഷം പോലെ ഉണ്ടാ ഓമനെ? ഇല്ല, ചാമ്പക്ക തിന്നേ മാങ്ങ പറിച്ചിട്ടില്ല. ഊഞ്ഞാലാടുമ്പോ മാറ്റിക്കോ നിന്നാല് എങ്ങനെ കെട്ടിക്കോളാം. പോയാ ശരിയാവൂല. നീ വന്നടി, നീ വന്നടി. നാട്ടുമാവിലെ മാങ്ങ ഒന്ന് നിർത്തേ. നിങ്ങളുടെ ആ മാങ്ങ കൊണ്ടുപോയി നിങ്ങളുടെ അമ്മക്ക് കൊടുക്ക്. അമ്മക്ക് പറയല്ലേ സിസി? അമ്മക്ക് പറഞ്ഞതല്ല ഞാൻ. ഇപ്പൊ അമ്മക്കല്ല വിശേഷം ഇരിക്കണ തിന്നട്ടെ. അതെ വിട്ട. അല്ല, ഞങ്ങള് എന്താണ് അപ്പനമ്മനെ പോലെ നിങ്ങൾ തുടങ്ങിയ? ഇല്ല ഇല്ല, ഞങ്ങള് 2 മാസല്ലേ ആയാലോടാ. അപ്പം അപ്പനും അമ്മ ഇങ്ങനെ തന്നെയാണ്, ഞങ്ങള് ഇങ്ങനെ അത്രേ ഉള്ളൂ. കാറ്റുവെള്ളാൻ വേണ്ടി ഇരിക്കണേക്കും. ഞാനാ മറ്റേ പള്ളിയിൽ നിന്ന് തന്നെയാണ്. പിന്നെ നീ പള്ളിക്കുടിച്ചു വരികയല്ലോ, എനിക്കറിയാലോ പണ്ടോലോ. പള്ളിപ്പെരുന്നാളല്ലേ വല്ലത്? മറന്ന പള്ളിപ്പെരുന്നാളാണല്ലോ. അപ്പൊ നമുക്ക് പള്ളിയിലെ മറ്റേ പ്രസിദ്ധി കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കണം. കാരണം നാടകം, വെടിക്കെട്ട്, പിന്നെ അങ്ങനെയുള്ള ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഏറ്റെടുത്തേക്കണം. വിക്ടർ ഭംഗിയാക്കി തരും. അല്ല, അത് കുഴപ്പമില്ല. പിന്നെ വേറൊരു സംഭവം പറഞ്ഞായിരുന്നു. 3 ദിവസത്തെ പെരുന്നാൾ അല്ലടാ, അത് ഞങ്ങള് നടത്തിക്കോളാം. അല്ലേ? ഒരു കാര്യമുണ്ട്, ഒരു കാര്യം പറയണ്ട. എന്നാന്നേ? ഇതൊരു രസത്തിന് വേണ്ടി ഇറങ്ങി ഇറങ്ങി ഇറങ്ങണോട്ടാ. ഒരു കാര്യം പറയണ്ട. നീ എന്നാന്ന് പറയടാ. പറ അവരവിടെ നിൽക്കുന്ന വേറെ ഒന്നുമല്ല. ഒരു മകനോട് എങ്ങനെ പറയണ്ടെന്ന് എനിക്കറിയില്ല. മകനോട് വാഗോണ്ട് പറഞ്ഞാ മതി. നീ പറഞ്ഞ സന്തോഷമല്ലേ. പള്ളിപ്പെരുന്നാള് നമ്മൾ നടത്തുന്ന കേസ് പൈസ കൂടുവോ? പള്ളിപ്പെരുന്നാളും ഓക്കെ, അതല്ല വേറൊരു കേസ് ഞാൻ അറിഞ്ഞു. ശരിക്കും പറഞ്ഞ ഇത്രയും നാളും നിന്റെ അപ്പനും അമ്മയും നിന്നെ വഞ്ചിക്കണിരുന്നു. അനാവശ്യം പറയല്ലേ. ഞാൻ പറഞ്ഞത് നീ നിനക്കത് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ടിട്ടാണ് ഈ പറഞ്ഞത്. ശരിക്കും പറഞ്ഞല്ല, അവര് ഇത്രയും നാളും ഒരു അവിഹിതം നടത്തിയിരുന്നു. ഞാൻ പറഞ്ഞ അറിഞ്ഞ സംഭവമാണ്. ശരിക്കും അവര് നിയമപരമായിട്ട് കല്യാണം നടത്തിയിട്ടില്ല. ആരോടും പറഞ്ഞു നിയമപരമായിട്ട് കല്യാണം നടത്താത്തോണ്ടാണോടാ ഞാൻ അവരുടെ മൂത്ത മകനായിട്ട് വന്നത്? അതിന് കല്യാണം കഴിക്കണമൊന്നുമില്ല. ആര് പറഞ്ഞില്ലെന്ന്? കല്യാണം കഴിക്കാതെ പിന്നെ കുഞ്ഞുങ്ങളുണ്ടാവോ? പിന്നെ വിക്ടറി പള്ളിയിൽ നിന്ന് അച്ഛൻ പറഞ്ഞത് പ്രീക്കാന കോഴ്സ് കൂടിയിട്ടില്ല. ഒന്നാമത്തെ കാര്യം അത്. രണ്ടാമത് വിവാഹ സർട്ടിഫിക്കറ്റ് അവിടെ കിട്ടിയിട്ടില്ല. നിന്റെ അപ്പന്റെ അമ്മയുടെ കിട്ടിയിട്ടില്ല. ഇന്നലെ പള്ളിയില് അച്ഛൻ ആ ഡയറി ഒക്കെ പരിശോധിച്ചപ്പോഴാണ് സംഭവം അറിഞ്ഞത്. അതിപ്പോ ഞങ്ങളോട് പറഞ്ഞു, നിന്നോടൊന്നും മയത്തി പറഞ്ഞ് സംസാരിക്കുന്നു പറഞ്ഞിട്ടുണ്ടായി. എടാ, എന്റെ അപ്പനും അമ്മയും കല്യാണത്തിന് മുമ്പുള്ള കല്യാണം കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ നോക്കുന്നു. ഞാൻ ജനിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ ഞാൻ നോക്കേണ്ട കാര്യമുള്ളൂ. നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമായിരുന്നു. എനിക്ക് അറിഞ്ഞുകൂടാ സിസി, അറിഞ്ഞുകൂടാ. എടാ, നിന്റെ അപ്പനായതുകൊണ്ട് പറഞ്ഞല്ല. ഇത് ഞാൻ പറഞ്ഞല്ല, എന്റെ അപ്പനൊക്കെ പറഞ്ഞ കേട്ടാ.
പണ്ട് നമ്മുടെ പള്ളിയിൽ കൊയറ് വാടാൻ വന്നൊരു പയറ് ഇവിടെ വന്നൊരു ചവറിന് കിട്ടിയപ്പോൾ നീ ഉണ്ടായെന്നാണ് പറയണേ. അതായത് പയർ എന്ന് പറഞ്ഞാൽ നിന്റെ അപ്പൻ. എനിക്ക് മനസ്സിലായി നടക്കണത് അതിന്റെ ആ കൂന്താളിപ്പാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കണത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് നിങ്ങളത് വേറെ ഒന്നല്ല, നീ ഒച്ചമ്പേളം വെച്ചിട്ട് ആരും അറിഞ്ഞിട്ടില്ല. പറഞ്ഞാ നമ്മുടെ ഇടവക മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. മറ്റേ ഇടവക പറഞ്ഞു ഞാനും അപ്പൊ ഏതായാലും കുറച്ച് ഇടവക മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. പിന്നെ സംസാരിക്കണം, ഇനി എപ്പോ പറയാതെ നോക്കണം കേട്ടാ. കോപ്പ് നീ ഞാൻ അപ്പൊ കാര്യങ്ങളൊക്കെ അടുത്തിക്കോ കേട്ടാ. പോണം അവിടെ വെച്ച് കാണാം പള്ളി പെരുന്നാളിന്. സിസി ഇപ്പൊ അവര് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ? അപ്പനും അമ്മയും നീ ഇവരുമായിട്ട് കല്യാണം കഴിഞ്ഞിട്ടില്ല. അവർക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കഴിഞ്ഞാല് അതിന്റെ നോമിനിയായിട്ട് നമ്മളല്ലേ വരണ്ടേ? ഇപ്പൊ നിയമപരമായിട്ട് രേഖാമൂലം നമ്മളെ രേഖയിൽ ഇല്ല. അതുകൊട്ടെ, അമ്മേനെ ഒരു ഇടിവെട്ടി ചത്ത്, അപ്പനെ ഒരു ഇടിവെട്ടി ചത്ത്. ചത്ത് കഴിഞ്ഞാൽ അതിന്റെ പൈസ നമുക്ക് കിട്ടണ്ടേ? നഷ്ടപരിഹാരം, മെഡി ക്ലെയിം, വണ്ടി അടിച്ചു ചത്ത അതിന്റെ പൈസ. ഇതിപ്പോ എനിക്കൊന്നും കിട്ടൂല. ഞാനിപ്പോ ഒറ്റത്തണ്ടി ആയിപ്പോയി. ഞാൻ പറഞ്ഞ മനസ്സിലായില്ല, നമ്മളാണ് പെട്ടുപോണത്. ഈ സ്ഥലത്തിന്റെ ഒക്കെ അവകാശം നമ്മൾ വിട്ടുപോകും. ആൾക്കാരുടെ മുഖത്ത് നോക്കണ്ടേ? അപ്പ എന്താടാ വിക്ടറെ പതിവില്ലാതെ മടിയിൽ വന്നൊരു കിടത്ത്? പണ്ടേ ഞാൻ ഒരു മടിയനാണല്ലോ. എന്താ തിരുമണത്? കാര്യമല്ലേ സാധിക്കാണ്ട. തിരുമണം തമിഴില് കല്യാണത്തിന് പറയുന്ന പേരാ. അതപ്പനോട് അതിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഒരു കാര്യം പറഞ്ഞ അപ്പനോട് പിണങ്ങരുത്. എന്താടാ വിക്ടറെ, അപ്പനൊരു കല്യാണം വരെ കഴിക്കണം ഈ പ്രായത്തില? ഇതൊക്കെ ഒരു പ്രായമാണപ്പ. ഏ അമ്മച്ചി സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. അമ്മച്ചി സമ്മതിച്ചിട്ട് വേറെ കെട്ടാനല്ല, പിന്നെ അമ്മച്ചീനെ ഒന്നുകൂടെ കെട്ടണം. ഇത് എന്നതാണ് ഈ പറയണത്? അമ്മച്ചിനെ ഞാൻ കല്യാണം കഴിച്ചതല്ലേ, പിന്നെ അമ്മച്ചിനെ ഞാൻ കല്യാണം പിന്നെയും കഴിക്കണം എന്തിനാ? അപ്പച്ചൻ ഞാനും കാര്യം പറയട്ടെ. അപ്പച്ചൻ അമ്മച്ചിനെ കല്യാണം കഴിച്ചതിന്റെ ആൽബം വല്ല ഇരിപ്പുണ്ടോ? വന്നൊന്നും ആൽബം ഇല്ലടാ. ഫോട്ടോസ് ഉണ്ടോ? ഒന്നുമില്ല. ഒന്നുമില്ല. തെളിവുണ്ടോ? എന്ത് തെളിവ്? അപ്പച്ച പള്ളി അറിഞ്ഞിട്ടാണോ അപ്പച്ചൻ കല്യാണം കഴിച്ചേ? ഇല്ല, ഞങ്ങൾ ഇഷ്ടപ്പെട്ടു, ഞങ്ങൾ നിങ്ങൾ വിളിച്ചിറക്കി കൊണ്ടുവന്നു അത്രേ. ആ അവിടെയാണ് തെറ്റ്. അപ്പച്ചൻ ആരും അറിയാണ്ട് ഒരു പെണ്ണിനെ വിളിച്ചോണ്ട് വന്നു, ഞാനുണ്ടായി, ഞാൻ വളർന്നു, ഞാൻ വേറെ കല്യാണം കഴിച്ചു. അങ്ങനെയല്ല, നീ ഉണ്ടായെന്നറിഞ്ഞപ്പോഴാണ് ഞാൻ അവളെ കെട്ടിയത്. അതല്ല അപ്പച്ച, അങ്ങനെയാണ് ഞാൻ അവളെ കെട്ടാൻ കാരണം. എനിക്കിനി എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാല്, അല്ലെങ്കിൽ അപ്പച്ചൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ, അല്ല അമ്മച്ചിക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാല് അതിന്റെ ഒരു അവകാശം എന്ന് പറഞ്ഞ ആളാണല്ലോ ഞാൻ. അപ്പൊ നോമിനേറ്റ് വെക്കാൻ പോലും ഒരു പേരില്ല എനിക്ക്. എന്റെ അപ്പച്ചൻ ആരാണെന്ന് ചോദിച്ചു ഞാൻ ആരുടെ പേര് പറയും? എന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അംഗീകരിക്കേണ്ട അച്ഛൻ രേഖയില്ല. അപ്പച്ച ഞാനല്ലേ അംഗീകാരം. അപ്പന്റെ അംഗീകാരം കിട്ടിയിട്ട് കാര്യമുണ്ടോ? രേഖ വേണ്ടേ? എന്നാ നീ പറഞ്ഞു വന്നത്? അപ്പന ഒന്നുകൂടെ കേട്ടണം. അമ്മച്ചിയെ? അമ്മച്ചി തന്നെ ഒന്നുകൂടെ കേട്ടണം. അത് പള്ളി അറിഞ്ഞു. എന്തിനെ പള്ളിക്കാരറിഞ്ഞു? 10-40 കൊല്ലം സുഖമായിട്ട് ജീവിച്ചു ഞങ്ങൾ ഇനി കല്യാണം കഴിക്കണത്. പൊന്നല്ല അപ്പച്ച, പള്ളി അറിഞ്ഞു, പള്ളിക്കാരറിഞ്ഞു, നിങ്ങൾ രണ്ടും കൂടെ കല്യാണം കഴിച്ച് ഈ വീട്ടുമുട്ടിലേക്ക് ഒന്ന് വന്ന അതെന്റെ ഒരു ആഗ്രഹമാണ്. സമ്മതിക്കൂലേ? താല്പര്യമില്ലാത്ത കേസാണ് കാര്യം. ഞങ്ങൾ ഇന്നുവരെ അങ്ങനെയാണ് ജീവിച്ചേക്കുന്നത്. വേറെ വല്ല വഴക്കില്ല, വക്കാണമില്ല, നിക്ക് പോക്കുകളില്ല. എന്തായാലും അപ്പൻ അമ്മയെ കല്യാണം കഴിക്കണം. മോന്റെ തീരുമാനം അതാണെങ്കിൽ പിന്നെ ഞാൻ ഇതിനെ എതിര് പറഞ്ഞത്? നീ എന്ന് പള്ളിയിൽ അച്ഛനോട് പറ എനിക്ക് നാട്ടുകാർ മുമ്പ് ഇറങ്ങി നടക്കാനുള്ള അപ്പച്ച. ഇല്ലടാ, നിങ്ങളുടെ ആഗ്രഹം അതാണെങ്കിൽ അത് നടക്കട്ടെ. നിങ്ങളായി നിങ്ങളെ പാടായി. ഓക്കെ.
അവരുടെ അമ്മയുടെ ആഗ്രഹമായിരുന്നല്ലോ, ഞങ്ങളുടെ ആഗ്രഹമായിരുന്നു, നിങ്ങളുടെ ആഗ്രഹമായിരുന്നു. അവർക്ക് കൊടുക്ക. അപ്പച്ച അമ്മച്ചി ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. എന്നാന്നറിയാമോ, ഇനിയിപ്പം അപ്പച്ചനും അമ്മച്ചും കൂടെ ഏതെങ്കിലും പാർക്കിൽ പോവുകയോ ബീച്ചിൽ പോവുകയോ കടയിൽ പോയിരുന്നു ബേക്കറിയിൽ പോയിരുന്നു ഇനി കരിക്ക് മേടിച്ചു കൊടുത്തിട്ട് നാല് സ്ട്രോ ഇട്ട് കഴിക്കുകയോ പി വി സി പൈപ്പിട്ട് വലിച്ചു കുടിക്കുകയോ ചെയ്താൽ ഞങ്ങൾക്ക് ഒരു പരാതിയില്ല. ഞങ്ങൾക്ക് പറയാം എവിടെയെങ്കിലും അപ്പച്ചനും അമ്മച്ചക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ അവകാശമായിട്ട് പറ്റാതെ കാത്തു രക്ഷിക്കണേ കർത്താവ്. പറ്റിക്കാത്ത് സൂക്ഷിച്ചാൽ എന്തെങ്കിലും കിട്ടുമല്ലോ നമുക്ക്, പട്ടിണി കിടക്കൂല. അവർ ധൈര്യം ഞാൻ ഇനി നിങ്ങൾ അടിച്ചു പൊളിച്ചോ ആർ വാച്ചോ. ഏയ് പത്തൊന്നും അല്ല, ഒരു 15 കുറഞ്ഞിട്ടുണ്ട്. ഞാനൊരു സത്യം പറയട്ടെ, 20 30 കുറഞ്ഞിട്ടുണ്ട്. 18 താഴേക്ക് പോകരുതേ, അതിനാ ശൈശവത്തിന്റെ പേരിൽ ഞാനകത്തു. അപ്പച്ച അപ്പൊ എന്തായാലും അടിച്ചു പൊളിച്ചോ. എടി നമുക്ക് വല്ല 3 പോയി അടിച്ചു വിളിക്കാം, ഇവരോട് അടിച്ചു വിളിക്കാം. കേട്ടാ സന്തോഷമായല്ലോ. ഓൾ ദ ബെസ്റ്റ്, ഹാപ്പി മാരേജ് ലൈഫ്, ബെസ്റ്റ് വിഷസ്. ഓക്കെ ഡാർലിംഗ് ഡാഡി. എന്തായാലും ഇപ്പോഴെങ്കിലും സാധിച്ചു കൊടുക്കാൻ പറ്റിയല്ലോ, അവർക്ക് സന്തോഷായിക്കണല്ലേ കുട്ടസെ. ഏയ് കിണ്ണരി വർത്താനം നിർത്തിയിട്ട് നീ അത്തോട്ട് ഒരു കട്ടഞ്ഞ എടുത്തിട്ട് പോയി, തലവനെ എടുത്തിട്ട് പോയി. എനിക്ക് കുട്ടൂസാന്ന് വിളിച്ചിട്ട് കാര്യമില്ല, അകത്ത് പോയിട്ട് എനിക്കൊരു തലവേദനക്ക് ഒരു ചായ എടുത്തുകൊണ്ട് വരാൻ. നീ പറഞ്ഞ പോലെ അനുസരിക്കടി, പിന്നാലോ നിന്നെ വിളിക്കണോ? എന്റെ ഭാര്യനെ എനിക്ക് അടിയെന്ന് വിളിച്ചൂടേ? അതൊക്കെ വിടടി, അതൊക്കെ കല്യാണത്തിന് മുമ്പ്. ഇപ്പൊ നീ എന്റെ ഭാര്യയായി, അതിന്റെ അധികാരം എനിക്കുണ്ട്. അതുകൊണ്ടാ പറഞ്ഞത് അത് തൊട്ട് എനിക്ക് ചായ ഇടുക, ഡ്രസ് മാറിയിടുക, അല്ല അപ്പനമ്മനെ ഒന്ന് പോയി കാണണം. നിങ്ങളെന്താ ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ മാറിയത്? നിങ്ങളാ പിന്നെ എന്റെ ഭർത്താവിനെ എനിക്ക് നിങ്ങളൊന്ന് വിളിച്ചൂടെ? ഓഹോ, നീ ഇപ്പൊ ഞാൻ നിങ്ങളായല്ലേ. അപ്പൊ നിങ്ങൾ ഇത്ര നേരം എന്നെ ഇടീന്ന് നീ എന്ന് വിളിച്ചോ? ഇത്ര ഈ 10-40 എന്നെ ഓമനെ എന്ന് മാത്രമല്ലേ വിളിച്ചിട്ടുള്ളൂ, അത് മാറ്റി നിങ്ങൾക്ക് വിളിക്കാൻ. പിന്നെ എനിക്ക് നിങ്ങളെ ഞാൻ പറഞ്ഞ അനുസരിച്ചാ മതി. ഞാൻ അതുകൊണ്ട് ആദ്യം ചായ ഉണ്ടാക്കിട്ട് എനിക്കിപ്പോ നല്ല മനസ്സിലെങ്കിലും നീ ഇവിടെ പൊറുക്കണ്ട. കല്യാണം കഴിഞ്ഞ എന്റെ അപ്പൻ അമ്മനെ കുഴിമടത്തി എന്നെ കൊണ്ടുപോകാന്ന് പറഞ്ഞതാണ്. കത്തിടക്കണ കുഴിമടത്തി പോയി ഞാൻ എന്നെ കാണിക്കാണ്ടി? പിന്നെ നിങ്ങളുടെ അപ്പനും അമ്മ അവിടെ എഴുന്നേറ്റ് ജീവിച്ചിരിക്കുകയാണ്, കഞ്ഞും കറും വെച്ച് കളിക്കാല്ലേ അവര് കുഴിക്കണം. നീ എന്നാണ് ഈ പറയണതാ? നിങ്ങൾക്ക് എന്താണ് പെട്ടെന്ന് ഒരു മാറ്റം? ഒരു 10 മുമ്പേ അല്ലേടോ നമ്മുടെ കല്യാണം കഴിഞ്ഞത്? അതുവരെ നിങ്ങൾ ഇത്ര നേരം എന്നോട് ഇങ്ങനെ അല്ലല്ലോ പെരുമാറിയത്. ഇപ്പൊ എന്താ നിങ്ങൾക്ക് ഇത്ര മാറ്റം? ഞാൻ നിന്റെ ഭർത്താവാണ്, ഒരു ഭർത്താവിന്റെ ഭാര്യയോട് എങ്ങനെ പെരുമാറണമെന്നറിയാ? അധികാരം നിന്റെ കയ്യിലുണ്ട്. നിങ്ങളുടെ അധികാരം നിങ്ങളുടെ കൈ വെച്ചാ മതി. ഭാര്യക്ക് ഈ വീട്ടിലെ അവകാശമൊക്കെ ഉണ്ട്. ഞങ്ങളെ പെണ്ണുങ്ങളെ അടിമകളോ ആവശ്യങ്ങളോ ഒന്നും അല്ല. നിങ്ങളെ പോലെ തന്നെ തുല്യ സ്വാതന്ത്ര്യ സമത്വം ഞങ്ങൾക്കും വേണം. എനിക്കെന്താ വിളിച്ച ഇവിടെ ഞാൻ ജീവിക്കാൻ ഞാനില്ല. 40 ഞാനിവിടെ ജീവിച്ച് ഞാനിവിടെ മനസ്സിലാക്കണം. അവളുടെ കഴുത്തി താലി കെട്ടി 4 ഇറങ്ങിയ കല്യാണം കഴിച്ച് നാട്ടുകാരെ വിളിച്ച് പള്ളിയിൽ ചെന്ന് ഒപ്പ് വെച്ച് അത് കഴിഞ്ഞപ്പോ അവൾ എന്നെ വിളിക്കുക. നിങ്ങൾ താൻ ഒരു 10 മുമ്പ് എന്റെ കഴുത്തിൽ ഒരു താലി വെച്ച് എന്നെ പള്ളി കൊണ്ടുപോയി ഒപ്പിടിച്ചപ്പോ നിങ്ങൾക്ക് എന്നെ എടീന്ന് പോടീന്ന് വിളിക്കാമെങ്കിൽ എനിക്ക് നിങ്ങളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ല. എനിക്ക് ഈ ബന്ധത്തിൽ താല്പര്യമില്ല. ഞാൻ നിങ്ങളെ ഡിവോഴ്സ് ചെയ്യണം. നീ എന്താ അച്ഛനെ അടിക്കുന്നു? അടിക്കാൻ പോയല്ലോ. ഒരു കാര്യം ചോദിക്കട്ടെ, എന്താ സംഭവം പറ? മോളോടൊപ്പം പൊറുക്കാൻ ഞാനില്ല. പിന്നെ പിന്നെ എങ്ങനെ പൊറുക്കാം? ഞാൻ ഇവളോടൊപ്പം ജീവിക്കാൻ ഞാൻ താല്പര്യമില്ല. നിങ്ങളോടൊപ്പം എന്റെ പട്ടി പട്ടി പോലും വരില്ല നിന്റെ കൂടെ. പറ എന്താ പ്രശ്നം? എന്താ പറ? ഇവരെ ഡിവോഴ്സ് ആകാൻ തീരുമാനിച്ചെന്നാണ് പറയണത്. ഇപ്പൊ കല്യാണം കഴിച്ച ഉടനെ അപ്പച്ചനും അമ്മച്ചും അവർക്ക് ഡിവോഴ്സ് ആകാൻ തീരുമാനിച്ചു. കൊള്ളാം. ഞാൻ തീരുമാനിച്ചതല്ല, എന്റെ മക്കൾ അങ്ങ് തീരുമാനിച്ചു. ഇന്നലെ വരെയും സ്നേഹിച്ച് പ്രണയിച്ച് 10-40 സന്തോഷത്തോടെ ബോബനും ബോളിയും പോലെ കഴിഞ്ഞവരാണ് ഞങ്ങൾ. ഇപ്പൊ എന്താ താലി കിട്ടിയപ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നം? നീയും നിന്റെ ഭാര്യയും കൂടിയാണ് ഞങ്ങളെ കൊണ്ട് ആ പരിപാടി ചെയ്യിപ്പിച്ചത്. അത് നിനക്കും നിന്റെ ഭാര്യക്കും സംശയമായിരുന്നു. അതല്ലടാ ജീവിതം, സ്നേഹമാടാ പ്രണയമാടാ. അത് നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. ഇന്നലെ വരെ ഞാനും എന്റെ ഭാര്യയും കൂടി എങ്ങനെ ജീവിച്ചുവോ, എങ്ങനെ സ്നേഹിച്ച് ഹൃദയത്തോടെ ചേർത്ത് നിർത്തിയോ,
അതുപോലെ ജീവിക്കാനാണ് എനിക്കിഷ്ടം. അതിനോട് ചേർന്ന് നിൽക്കാൻ നിന്റെ അമ്മക്ക് ഇഷ്ടമാണെങ്കിൽ എന്റെ കൂടെ നിൽക്കട്ടെ, ഈ കുട്ടൂസിന്റെ പൊന്നോമനയായിട്ട്. ഞാൻ ഡബിളോ ഒക്കെയാണ് കുട്ടൂസ്.